അപ്പൊ എന്നോട് ഓരോ വ്യക്തികൾ ഈ ലൈക്ക് അടിച്ചിട്ട് എന്നെ കളിയാക്കി ഈ പെരക്കകത്തിട്ട് എന്നെ ഉറക്കം വരത്തുള്ളൂ. എന്റെ സാഹചര്യം അതാ. ശരി. എന്റെ സാഹചര്യം അവര് മനസ്സിലാക്കുന്നില്ലല്ലോ. ഇപ്പൊ പെരക്കകത്തിട്ട് കൂടെ കിടന്നാലേ ഉറക്കമൊന്നും വരത്തില്ല. നമ്മള് നമ്മുടെ മക്കളെ കൊല്ലും. ഇപ്പൊ ഒരു കുട്ടി കയറി എന്റെ കൂടെ കിടന്ന അതിനെ കൊല്ലാൻ പറ്റില്ലല്ലോ. അതെ. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ കോന്നിയിലുള്ള നമ്മുടെ വിജയൻ ചേട്ടന്റെ വീട്ടിലാണ്. ഇതൊരു ആട് ഫാമാണ്. പക്ഷെ നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് നമ്മൾ വിജയൻ ചേട്ടന്റെ വീടിനകത്ത് വെച്ചിട്ടാണ്. അതിന് കാര്യമുണ്ട്. ഇവിടെ രണ്ട് രീതിയിലാണ് ആടുകളെ പരിപാലിക്കുന്നത്. മെയിനായിട്ടുള്ള ബ്രീഡ് എന്ന് പറയുമ്പോൾ ഒന്ന് നമ്മുടെ തനത് നാടൻ ബ്രീഡായ നമ്മുടെ വേലിയാടുകൾ എന്ന് പറയും. പണ്ടുള്ള ആടുകളാണ്. ഇപ്പോഴും പല ആൾക്കാരും വളർത്തുന്നുണ്ട്. പിന്നുള്ളത് നമ്മൾ ഹൈബ്രിഡ് വെറൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ സിരോഹി അല്ലെന്നുണ്ടെങ്കിൽ ബീറ്റിൽ, അതായത് അന്യസംസ്ഥാന ആടുകൾ. ഇവിടെ കൂടുതലുള്ളത് വേലിയാടുകളാണ്. അപ്പോൾ അദ്ദേഹം ഈ വേലിയാടുകളെ അദ്ദേഹം ഇവിടെ പരിപാലിക്കുന്ന വെച്ചാൽ അദ്ദേഹത്തിന്റെ വീടാണിത്. വീടിനകത്തിട്ട് വീടിന്റെ ഒരു ഹാളിൽ കാണാം. നമ്മുടെ ഇവിടെ അടുക്കളയുണ്ട്. ഇത് റൂമാണ്. ഇതിനകത്തിട്ടാണ് അദ്ദേഹം വേലിയാടുകളെ വളർത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോയ്ക്ക് ലൈറ്റിന്റെ ഒരു ചെറിയൊരു കുറവുണ്ടായിരിക്കും. കാരണം വേലിയാടുകളെ അദ്ദേഹം ഇതിനകത്തിട്ടാണ് പരിപാലിക്കുന്നത്. അപ്പോൾ അതിന്റെ കുറേ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോക്കകത്തൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് വിജയൻ ചേട്ടന്റെ വേലിയാടുകളുടെ കാഴ്ചകൾ നമുക്കൊന്ന് കണ്ടു നോക്കാം. വിജയൻ ചേട്ടാ നമസ്കാരം. നമസ്കാരം. നമ്മളിപ്പം മെയിനായിട്ട് ഇവിടെ ഏതൊക്കെ ബ്രീഡിൽപ്പെട്ട ആടുകളാണുള്ളത്? കൂടുതലും വേലിയാടാ ഇതിൽ കിടക്കുന്നത്. വേലിയാടാണ് നമ്മുടെ വീട്ടിൽ കൂടുതലുള്ളത്. ഓക്കെ, ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഈ ആടുകളല്ല, ഇതെല്ലാം തന്നെ വേലിയാടുകൾ എന്ന് പറഞ്ഞൊരു കാറ്റഗറി പെടുന്നതാണ്. ഇത് എന്താണ് വേലിയാട്? അതിനെപ്പറ്റി എല്ലാം ഒന്ന് ആദ്യം പറഞ്ഞുതരാമല്ലോ. വേലിയാടെന്ന് പറയുമ്പം ഇവിടെ മരുന്ന് നമ്മള് കുഞ്ഞ് നമ്മുടെ കണിനീരൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ, അതും പുളിയിലയും കൂടെ പിഴിഞ്ഞ് ഒഴിച്ചാൽ അത് മാറും. അതുപോലെ തന്നെ നമ്മുടെ അമ്മമാര് പ്രസവിച്ച കുഞ്ഞുങ്ങൾക്ക് പാലില്ലെങ്കിൽ ഇതിന്റെ പാല് പിഴിഞ്ഞ് കൊടുക്കാം. അതേ ഗുണമാണ് ഇത് കിട്ടുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ ഇതിന്റെ പല ഇതുണ്ട്. അകിടി ചാടില്ല. ഇത് 5 പ്രസവിച്ചാടാം. ഇല്ല, 5 പ്രസവിച്ച് നിൽക്കുക. അത് ആഹാരം കഴിച്ചിട്ടാണ്. ഇല്ല അടിച്ചു കാണിക്കാം. കണ്ട, ഞാൻ വാടിനെ ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഇതുപോലെ തന്നെ അകിട് കണ്ടില്ലേ? ഇതിന്റെ പ്രത്യേകത അവിടെ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. 5ാമത്തെ ഏക്കർ കണ്ടോ എന്നെടുത്ത് കാണിച്ചു. എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, ഇത് മലബാറി അല്ലേ, നിങ്ങൾ കളിപ്പിക്കുമല്ലോ, വിപണനതന്ത്രത്തിന് ഇട്ടേക്കുമല്ലേ? ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ മുല ഇത്രയേ ഉള്ളൂ. 5 പ്രസവിച്ചാളാ അതാണ് ഇതിന്റെ പ്രത്യേകത. നമ്മുടെ അമ്മമാർക്ക് പാലില്ല, കുഞ്ഞുങ്ങൾക്ക് പാലില്ലെങ്കിൽ ഇത് അധികം പാല് കിട്ടില്ല. മറ്റേ ഹൈബ്രിഡിന്റെ അത്രയും പാല് എത്ര പാല് കിട്ടും? 1 ലിറ്റർ കിട്ടും? 1 ലിറ്റർ കിട്ടത്തില്ല. രാവിലെ വൈകുന്നേരം കിട്ടും. അത് കിട്ടും. പ്രസവിച്ച് കഴിയുമ്പോൾ രാവിലെ വൈകുന്നേരം 5ാമത്തെ പ്രസവം. ഇവളിൽ നിന്നുള്ള മക്കൾമാരാ ഇതെല്ലാം. ആദ്യത്തെ ഒരാളാണ് ഇത്. ഇതെന്റെ ആദ്യത്തെ കുട്ടിയാണ്. ശരി. നമുക്ക് ഇതിന്റെ ഇറച്ചിക്കൊക്കെ ഔഷധങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. മുട്ടന്റെ അല്ലേ? ഇവിടെ ഈ കാണുന്നത് നമ്മുടെ വേലിയാടിന്റെ ഒരു മുട്ടനാണ് ഈ കാണുന്നത്. അപ്പൊ മുട്ടന്റെ ഒക്കെ ഇറച്ചിക്കൊക്കെ ഔഷധങ്ങളുണ്ടെന്നാണ് പറയുന്നത് അല്ലേടാ? ശരി. ഓക്കെ. ഇതിന്റെ പ്രത്യേകത ലേഹ്യത്തിന് ഉപയോഗിക്കുന്ന. ഓക്കെ, ലേഹ്യത്തിനൊക്കെ ഉപയോഗിക്കുന്നതാണ് ഈ വേലിയാടിന്റെ മുട്ടൻ അല്ലേ? അതെ, മുട്ടന്റെ ഇറച്ചി. ഒരു വഴക്കുമില്ല. കളറ് ഏറ്റവും കൂടുതൽ ലേഖ്യത്തിന് ഉപയോഗിക്കുന്ന സാധനം. ഈ വേലിയാടുകളിനകത്ത് ഇപ്പൊ ചേട്ടാ നമുക്ക് പല കളറൊക്കെ വരാറുണ്ടോ? ഉണ്ടല്ലോ. മോളെ കണ്ടു. ശരി. മോളെ തള്ള പ്രസവിച്ച, പക്ഷെ അതിന്റെ ഒരു സൈഡ് വെള്ളയാണ്. അപ്പൊ അതാ അവർ ഈ ചോദിക്കുന്നത് കണ്ടിട്ട് ഇത് മലബാറി അല്ലേ? കളർ വ്യത്യാസം വരാം. എല്ലാ മക്കളും ഒരുപോലെ ആയിരിക്കത്തില്ലല്ലോ. ഇത്രയും ഇത് എല്ലാം മുട്ടന്മാരാ. ഒറിജിനൽ കുട്ടികളായത്. അതുകൊണ്ട് അതിന്റെ ഒറിജിനൽ ഇവരെല്ലാം പല കളറിലാണെന്ന് മാത്രമേ. ശരി. ചേട്ടൻ ഇപ്പൊ ഇവിടെ വേലിയാടുകളെ മെയിനായിട്ട് എന്ത് ആവശ്യത്തിനൊക്കെയാണ് വളർത്തുന്നത്? ഞാൻ ഇതുപോലെ ആരെങ്കിലും ചോദിച്ചു വരാറുണ്ടോ അതിന്റെ പാലും ഔഷധം ഇറച്ചി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ? എന്നെ ഇത് കൊണ്ടുപോയിട്ടുള്ള തേക്കുതോടെന്ന് പറയുന്ന സ്ഥലത്ത് ഒരാളെ ഉള്ളൂ ഇതിനെ കൊണ്ടുപോയി. അവർക്കറിയാം വന്ന് ചന ഇറച്ചി എന്നവനെ ഒന്നിനെ കൊണ്ടുപോയി. പിന്നെ മറ്റേ കായംകുളത്തുനിന്ന് അവര് വന്ന് നെറ്റിലിട്ടേ പിന്നാണ് ആൾക്കാരെ വിളിക്കുന്നത്. അവർക്കറിയില്ല ഇതെന്താ. ഞാൻ കളിപ്പിക്കാനുള്ള തന്ത്രമാണ്. പല ആൾക്കാർക്കും എന്താണ് ഈ വേലിയാടുകൾ എന്ന് അറിയത്തില്ല. നമ്മുടെ നാടുകളിൽ ഉണ്ടായിരുന്ന ഒരു ആടാണ് ഈ കാണുന്ന വേലിയാടുകൾ എന്ന് പറഞ്ഞാൽ. ഇപ്പൊ വളരെ കുറച്ചേ ഉള്ളൂ. നമ്മുടെ ഇവിടെ ഇത് പുള്ളിക്കാരന്റെ വിജയൻ ചേട്ടന്റെ അടുക്കളയാണ് ഈ കാണുന്നത്. അടുക്കളയിലെല്ലാം തന്നെ ഇവിടെ വിജയൻ ചേട്ടന്റെ അമ്മയെ മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് എന്താണ് ഈ വീടിനകത്തിട്ട് ഈ ആടുകളെ വളർത്തുള്ള ഒരു കാര്യം? വീടിനകത്ത് വളർത്താന്ന് പറഞ്ഞാൽ എനിക്ക് ഇവിടെ 12.5 സെന്റ് സ്ഥലമുള്ളൂ. ഇത് കണ്ടല്ലോ ചേട്ടൻ. അതെ, ഇവിടെ ഈ കാണുന്നത് നമ്മുടെ വേറെ ആടുകളാണ്. അത് നമുക്ക് രണ്ടാമത് കാണിക്കാം. ഇപ്പൊ നമുക്ക് വേലിയാടിന്റെ നമ്മള്
ഇത് വംശനാശം നാടാ. ഇപ്പൊ നമ്മുടെ ഈ ഏരിയ കിട്ടാനില്ല. പിന്നെ തമിഴ്നാട്ടിലുണ്ട്. അത് ഗ്രാമങ്ങളിൽ പോയി തെരഞ്ഞു പിടിച്ചാൽ നമുക്ക് കിട്ടും. അത് വേലിയാടും കോലാടും എന്ന് പറയുന്നത് രണ്ടാണ്. ശരി. രണ്ടായിട്ടുണ്ട്. കോലാടിന് നീട്ടായമുണ്ട്. ശരി ശരി. അതുള്ള വ്യത്യാസമുണ്ട്. അപ്പൊ എന്നോട് ഓരോ വ്യക്തികൾ ഈ ലൈക്ക് അടിച്ചിട്ട് എന്നെ കളിയാക്കി ഈ പെരക്കകത്തിട്ട് എന്നെ ഉറക്കം വരത്തുള്ളൂ. എന്റെ സാഹചര്യം അതാ. ശരി. എന്റെ സാഹചര്യം അവര് മനസ്സിലാക്കുന്നില്ലല്ലോ. ഇപ്പൊ പെരക്കകത്തിട്ട് കൂടെ കിടന്നാലേ ഉറക്കമൊന്നും വരത്തില്ല. നമ്മള് നമ്മുടെ മക്കളെ കൊല്ലും. ഇപ്പൊ ഒരു കുട്ടി കയറി എന്റെ കൂടെ കിടന്ന അതിനെ കൊല്ലാൻ പറ്റില്ലല്ലോ. അത് അങ്ങനെയുള്ള എനിക്കൊരു സാഹചര്യം കൊണ്ടാണ് ഞാൻ ഇവരെ ഈ മുറിക്കകത്തിട്ടേക്ക്. എനിക്കറിയാം അത് തെറ്റാണെന്നും എനിക്കറിയാം. ഇല്ല, തെറ്റാന്ന് കുഴപ്പമൊന്നുമില്ല. നമ്മള് വീടിനകത്തിട്ട് കുട്ടിയെ മേടിച്ചാണ് ഞാൻ മറ്റേ ഇത് പറഞ്ഞിട്ടുണ്ട്. ആ സ്വാമി എന്ന് പറഞ്ഞ 2 നില വീട് മൊത്തം ഇതായിരുന്നു. വേലിയാടിനെ കൊണ്ട് നിറഞ്ഞു കിടക്കും. പണ്ട് തൊട്ട് ഞാൻ കാടുണ്ടായിരുന്നു. പശു എനിക്ക് കണ്ടല്ലോ. അവരെങ്ങനെ വളർത്തി ഇവരെ ഇത്രയും കൊണ്ടുവന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും വരുമാനമൊന്നുമില്ല. പക്ഷെ ഉള്ളത് ഞാൻ ഇവർക്കെല്ലാം കൂടെ കൊടുത്ത്. അതുപോലെ തീറ്റ എന്താണ് കൊടുക്കുന്നതെന്ന് ചോദിച്ചു. തമിഴ്നാട്ടിരിക്കുന്നു. ഇത് ജെൽസി പിണ്ണാക്കും. തീരാടാ തീർന്നു സത്യം പറഞ്ഞു. ഇവര് എല്ലാ തീറ്റയും കഴിക്കും. എല്ലാ തീറ്റയും കഴിക്കും. ഇത് തവിട്, ഗോതമ്പ് തവിട്. ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ ജേൽസി പിണ്ണാക്ക് അല്ലേ, കൊപ്ര പിണ്ണാക്ക്, തേങ്ങ ആട്ടി അതെ. പിന്നെ കച്ചി. ഇന്നലെ ഒരാൾ ഇവിടെ വന്നേ കച്ചി. വീടിനകത്ത് ആട് മാത്രമല്ല കോഴിയുണ്ട് വീടിനകത്തല്ലേ? എല്ലാം അതിനകത്ത് വെച്ചേക്കും. ഓ ശരി. ഇപ്പൊ നമ്മള് കാണുമ്പോൾ അറിയാം വീടിനകത്ത് ആടുകൾ മാത്രമല്ല കോഴികളും എല്ലാം ഉണ്ട് ചേട്ടന്റെ വീടിനകത്ത് തന്നെ. പല ആൾക്കാരും ഇപ്പൊ നമ്മുടെ അന്യസംസ്ഥാന ആടുകളുടെ പുറകെ അതായത് കൂടുതൽ വില കിട്ടുമെന്നൊക്കെ വിചാരിച്ച് പോകുമ്പോഴും പലരും നമുക്ക് മറന്നു പോകുന്ന അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ബ്രീഡ് ഉണ്ടെന്ന് പോലും പലർക്കും അറിയത്തില്ല. പഴയ ആൾക്കാർക്ക് നാട്ടുകാർക്ക് അറിയത്തില്ല ഇങ്ങനെ ഒരു സംഭവം. ചിലർക്ക് അറിയില്ല ഉള്ളത്. ശരി. അതുപോലെ മുട്ടനാടിനെ ബ്രീഡ് ചെയ്ത് കൊടുക്കും. ഇതിനൊന്നും നിസ്സാര വിലക്ക് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. കുട്ടിയെ നോക്കാം, ഈ കുട്ടിയെ കണ്ടു ഇതിനെ നമുക്ക് കൊടുക്കാൻ പറ്റും. നല്ല ഇതിപ്പോ എത്ര മാസമായിട്ട് ഈ കുട്ടികളൊക്കെ? ഇതിപ്പം 3 മാസമായി. 3 മാസമായ കുട്ടിയായിട്ട്. ഓക്കെ. ഇതിനെ നമുക്ക് 10 രൂപയ്ക്ക് വല്ല കൊടുക്കാൻ പറ്റും. 8 രൂപയ്ക്കും 5 രൂപയ്ക്ക് പറക്കി കൊടുക്കാൻ പറ്റത്തില്ല. അവർക്ക് അറിയില്ല. ഈ കുട്ടിക്ക് 20,000 രൂപയെ കുറഞ്ഞ് കൊടുക്കില്ല. ശരി ശരി. അത് കുട്ടിയാ. അപ്പൊ നമ്മൾ വിചാരിക്കും നാടനാടല്ലേ നമുക്ക് വില കുറച്ച് കിട്ടാനുള്ള രീതിയിൽ ആരും വരണ്ട, ഇതിന് അതിൻ്റെതായിട്ട് വിലയുണ്ട് അല്ലേ? തീർച്ചയായിട്ടും. അതുപോലെ ഗുണമുള്ള ആടുകളാണ് ഈ കാണുന്നത്. പിന്നെ അതെ, ഈ ഒരു മുട്ടനെ കണ്ട എന്നാ സൈസാണ് നോക്കി, നല്ല അടിപൊളി മുട്ടൻ. ഇതൊക്കെ എത്ര വയസ്സുണ്ട് ഈ മുട്ടന്? ഇതിനിപ്പോ 2 വയസ്സായി. 2 വയസ്സായി അല്ലേ? ഓക്കെ. കുട്ടികളെ കാണുമ്പോൾ തന്നെയാണ്, കുട്ടികളെ തന്നെ നിങ്ങൾ 3 മാസമായ കുട്ടിയൊക്കെ കണ്ടോ? നമ്മുടെ നല്ല 1.5 മാസം എല്ലാത്തിനും നല്ല കാലിനൊക്കെ. 1 മാസമായ കുട്ടിയുണ്ട്. അന്ന് എടുത്ത് കളിച്ചേട്ടാ. 1 മാസമായ ഇത് വേലിയാടിന്റെ 1 മാസമായ കുട്ടിയാണ്. കളർ വ്യത്യാസം ഉണ്ടെന്നേ. അതെ. ഇതിന്റെ ഈ വേലിയാടാണ് എങ്ങനെ നമ്മൾ പെട്ടെന്ന് തിരിച്ചറിയുന്നതിന്? അതിന്റെ കളറുകൾ, അതിന്റെ അകിട്. ഓ ശരി. ഇതിന്റെ കളർ അവിടെ ഈ ചെവിക്കൊക്കെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? ചെവിക്കുണ്ട്. തള്ളയുടെ ചെവി നോക്കാം. ഇങ്ങനെ മടങ്ങി ഇങ്ങനെയാണ് കിടക്കുന്നത് ചെവിയല്ല? അത് ഞാൻ കാണിച്ചു തരാം. അതാണ് ഏറ്റവും കൂടുതൽ ഇത് തിരിച്ചറിയാം. കോലാടുണ്ട്, ഇവിടെ ചെവിയുണ്ട് കണ്ടോ? മലബാറിക്ക് ഇത്രയും ഇതിനെക്കാട്ടി ചെവിയുണ്ട് കണ്ടോ? ഇത് കളർ ചെവിയുടെ ഷെയ്ഡ് കണ്ടോ? കണ്ടിങ്ങനെ വന്നിട്ട് ഈ ബ്ലാക്ക് ഇങ്ങനെ വരും. എന്നിട്ട് ഇതിന്റെ കളറ് ഇവിടെ നോക്കും. അതുപോലെ മോണ്ട കണ്ടോ? ഈ കളറുകളും ഇതേ സെയിം വരും. സെയിം വരുന്നിട്ട് അകിട് 5 പ്രാവശ്യം വെച്ചാണ്. മലബാരിയുടെ അകിട് ചാടിക്കിടക്കും. ഇതതില്ല. ഇവിടെ എല്ലാം മെയിനായിട്ട് ഈ വേലിയാടിന്റെ ലക്ഷണം അല്ലേ? ലക്ഷണം. അതുപോലെ മരുന്നായി പാല്. ഞാൻ കള്ളം പറയുമല്ല, പക്ഷെ അവര് അവർക്കും ഇവിടെ വരുമ്പോ നിസ്സാര വിലക്ക് അവർക്ക് കിട്ടത്തില്ല. വില കൊടുത്താല് എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള വിലയും കാര്യങ്ങളുണ്ട്. അതിൻ്റെതായിട്ടുള്ള വിലയുണ്ട്. 1 രൂപ പോലും കുറച്ച് കൊടുക്കില്ല. അതുപോലെ നോക്കാൻ അത്ര ഇതുള്ളവർക്കാണ് നമ്മൾ അങ്ങനെ അസുഖങ്ങൾ അങ്ങനെയൊക്കെ വരാറുണ്ട്. ഇതിനൊരു അസുഖം വരത്തില്ല. ഞാൻ താഴെ ഇറക്കി കിട്ടും. ഒരു അസുഖം വരും. ഒരു വിഷയമില്ല. വിട്ടു തീറ്റാൻ സൗകര്യം ഉള്ളവർക്കാണ് ഇവരെ വളർത്തിയാൽ മതി. എനിക്ക് അത്ര സൗകര്യം പോരാ. പാലിന്റെ അളവ് പറഞ്ഞാലും ഗുണം കൂടുതലാണ്. അറിയത്തില്ല വരുന്നവർക്ക്. അവര് 5 രൂപ 8 രൂപ കൊണ്ട് വന്നാൽ പറക്കി കൊടുക്കാൻ പറ്റും. ഈ കാണുന്നതല്ല എപ്പോഴും നമുക്ക് ഇവിടെ വന്ന് കുട്ടികൾ കാണും. എപ്പോഴും കാണും. ഇത്രയും പേര് കിടപ്പുണ്ട്. വില കുറച്ച് ഞാൻ കൊടുക്കത്തേ ഇല്ല. 1 രൂപ കുറച്ച് കൊടുക്കാം. ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാം ആടുകളുണ്ട്, പട്ടികളുണ്ട്, എല്ലാം ഈ വീടിനകത്ത് തന്നെയാണ് അല്ലേ? എല്ലാവരും ഈ വീടിനകത്തെ അംഗങ്ങളാണ്. എല്ലാവരും അംഗങ്ങളാണ്. ഓ ശരി.
കാര്യം എനിക്ക് മറ്റാർക്കൊന്നും കൊടുക്കണം. ഇവർക്ക് കിട്ടുന്ന എല്ലാ ആടിനും കൊടുക്കും. ഇവിടെ എലിമുള്ളുകാർ ഇന്നലെ വന്നു. അവർക്ക് വലിയ ആടിനെ പറ്റി അറിയാം. കണ്ടറിന് അവർ ഹൈബ്രിഡ് ആടിന് വന്നെ അവർക്ക് വില കുറച്ചതിനെ കൊടുക്കാൻ പറ്റൂ. ഇവിടെ കളക്കുന്ന പെണ്ണാടിനെ വേണം. ചേട്ടൻ അറിയാമല്ലോ വെളിയിൽ എത്ര രൂപയാണ് ഒറിജിനൽ സാധനം. അല്ലാതെ എല്ലാരും കൊണ്ട് കളിപ്പിക്കുന്ന പോലെ അല്ല ഇത്. കാണുന്നത് വിചാരിക്കുക ഇത് മലബാറി ആട് വേറെ വേലിയാട് വേറെ. വേലിയാടിന് എന്ന് പറയുമ്പോൾ ഇതിന്റെ ഇപ്പൊ ചേട്ടൻ ഇതിന്റെ പ്രത്യേകത എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ നല്ല വേലിയാടുകൾ നമ്മുടെ പണ്ട് മുതൽ നമ്മുടെ കേരളത്തിലെ പല ഭാഗങ്ങളുണ്ടായിരുന്ന ആടുകളാണ്. ഇപ്പൊ ഇത് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ സംരക്ഷിക്കുന്നവർക്കും അതിന്റെ കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ ആവശ്യക്കാരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ വിജയൻ ചേട്ടനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അത് വിലയാവും. അതിന്റെ എല്ലാവരും ഇപ്പൊ നാടനാണ് വിലക്കുറവെന്നുള്ള രീതിയിൽ വരണ്ട. ഇപ്പൊ ചേട്ടൻ അതിന്റെ കണ്ടില്ലേ സ്വന്തം മക്കളെ പോലെ തന്നെയാണ് വീടിനകത്തിട്ട് വളർത്തുന്ന ഒരു സംഭവമാണ് ഈ വേലിയാടെന്നുള്ളത്. അപ്പൊ എന്തായാലും എന്തെങ്കിലും ആവശ്യമാണെന്നുണ്ടെങ്കിൽ വിജയൻ ചേട്ടനെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അതുപോലെ UK ഒരു ചേട്ടൻ ചോദിച്ചു ഇത് ഞാൻ കളിപ്പിക്കാൻ തന്ത്രം മനയാണ്. ഓ ശരി. ഈ ആടിനെ വെച്ച് തന്ത്രം വിൽക്കാൻ വേണ്ടിയുള്ള തന്ത്രമാണ്. എനിക്ക് അതിന്റെ ആവശ്യമില്ല. അങ്ങനെ ഞാൻ കള്ളത്തരത്തായിട്ട് വിൽക്കത്തുമില്ല. നേരെ നേരെ പോകും. പക്ഷെ വിലയാണ്. ഇഷ്ടമുള്ളവർ കൊണ്ടുപോകാൻ ഞാൻ ആരെയും നിർബന്ധിക്കത്തില്ല ഇവിടെ വരുന്നവരെ. പക്ഷെ ഗുണഗണങ്ങളെല്ലാം ഞാൻ പറഞ്ഞു കൊടുക്കും ഓരോ ആടിനെ പറ്റി.